ആദ്യം ശ്രീ ഷൈബു മഠത്തിലേക്ക് പോകുമ്പോൾ ശ്രീ ഷൈബു മഠത്തിൽ വളരെ ഡയറക്റ്റ് ആയി ചോദിക്കുകയാണ്, എന്താണ് ഈ പ്രസ്താവന കൊണ്ടും ഈ നടപടി കൊണ്ടും ആം ആദ്മി പാർട്ടി ഉദ്ദേശിക്കുന്നത് ലക്ഷ്യം വെക്കുന്നത്? ഞാൻ പറയുന്നത് കേൾക്കാമല്ലോ അല്ലേ? തീർച്ചയായും പറഞ്ഞോളൂ. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ, ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ ശ്രീ അരവിന്ദ് കെജ്രിവാൾ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ, സാമ്പത്തിക സ്ഥിതി വളരെ മോശം അവസ്ഥയിലാണ്. പിന്നെ ഇന്ത്യയുടെ രൂപ, ഇന്ത്യയുടെ കറൻസിയായ രൂപ ഡിപ്രീഷ്യേഷൻ നേരിടുന്നു, ദുർബലമായ അവസ്ഥയിലാണ്. കഴിഞ്ഞ കുറെ ആഴ്ചകളായി, കഴിഞ്ഞ ഒരു വർഷത്തോളമായി ദുർബലപ്പെട്ടു വരികയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി വളരെ ദുർബലപ്പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ വലിയ ദുഃഖമുണ്ടാക്കുന്നുണ്ട്. ഇന്ത്യ ഇപ്പോഴും ഒരു ഡെവലപ്പിംഗ് രാജ്യമാണ്, വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇത് ഞാൻ ഈ പറയുന്ന വസ്തുതകൾ ഒട്ടും പ്രതീക്ഷാവാഹമല്ല. ഇതിനെന്താണ് പരിഹാരം? അതിന് പരിഹാരമായി അദ്ദേഹം ഒരു റെമഡിയൽ മെഷേഴ്സ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് വാർത്തയായത്. നമുക്കറിയാം ഇതിന് പരിഹാരം എന്താണ് എന്നുള്ളത്. ഇപ്പോൾ ഇതിന് സമാനമായ സാഹചര്യമായിരുന്നു ബ്രിട്ടനിൽ. ബ്രിട്ടനിൽ ലിസ് ട്രസ്റ്റിനെ രാജിവെക്കേണ്ടി വന്നത്, അവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ബ്രെക്സിറ്റിനെ തുടർന്നുണ്ടായി. അവിടുത്തെ ബ്രിട്ടീഷ് പൗണ്ട് വലിയ ഡിപ്രീഷ്യേഷൻ നേരിടുകയാണ്. അവിടെ വലിയ തോതിൽ, വൻതോതിൽ ഇൻഫ്ലേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ആ പ്രശ്നങ്ങളാണ് അവിടുത്തെ പ്രധാനമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നത്. പക്ഷെ ഇന്ത്യയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ വിഷയം ഒരു ദിവസം മുഴുവൻ ഇരുന്ന് ആം ആദ്മി പാർട്ടി പത്രസമ്മേളനം നടത്തുകയോ ഈ വിഷയം റൈസ് ചെയ്യുകയോ ചെയ്താൽ ഇന്ത്യയിലെ നമ്മൾ ദേശീയ മാധ്യമങ്ങൾ എന്ന് ചില വിളിക്കപ്പെടുന്ന ഡൽഹിയിലെ മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുക പോലുമില്ല, ഈ വിഷയം ചർച്ച ചെയ്യുകയേ ഇല്ല. അതുതന്നെയാണ് സംഭവിച്ചത്. ആം ആദ്മി പാർട്ടി പ്രസന്റ് ചെയ്തത് ഇന്ത്യ നേരിടുന്ന വലിയ സാമ്പത്തിക പ്രശ്നം, ഇന്ത്യയുടെ രൂപത്തിന്റെ മൂല്യം അത് സ്റ്റേബിൾ അല്ലാതെ നിൽക്കുന്നു, അതിനുള്ള പരിഹാരം എന്ത് എന്നുള്ള ചർച്ചകൾ വരുമെന്നാണ് ആം ആദ്മി പാർട്ടി പ്രതീക്ഷിച്ചത്. അതിനാണ് ഈ വിഷയം മുന്നോട്ട് വെച്ചത്. അതിനുശേഷം അദ്ദേഹം പറയുന്നത് പിന്നെ ഞങ്ങൾ കാണുന്ന പരിഹാരം ഇനി ഇത് ദൈവത്തെ സമീപിക്കാൻ മാത്രമാണ്, ദൈവത്തിനെ ഇന്ത്യയെ രക്ഷിക്കാൻ പറ്റൂ. കാരണം ഇന്ത്യൻ സർക്കാരിൽ, ഇന്ത്യൻ ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യൻ സർക്കാർ അക്കൗണ്ടബിലിറ്റി ഇല്ല, ആ സർക്കാരിന് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പകരം അതുകൊണ്ടാണ് അദ്ദേഹം നിർദ്ദേശിച്ചത് ലക്ഷ്മി ദേവിയുടെയും ഗണപതിയുടെയും ഒക്കെ ചിത്രങ്ങൾ ഇന്ത്യൻ റുപ്പിയിൽ ആലേഖനം ചെയ്യുക, അതാണ് ഒരു പൊട്ടൻഷ്യൽ പരിഹാരം. ഇനി ലക്ഷ്മി ദേവിക്ക് ഇന്ത്യയെ രക്ഷിക്കാൻ സാധിക്കും, ഇനി ദൈവത്തിന് മാത്രമേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാൻ സാധിക്കൂ. ഈ വിഷയങ്ങൾ ഇന്ത്യയിലെ പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു പോലുമില്ല. പിന്നെ ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളിൽ ജനാധിപത്യം കുറെ കൂടെ ശക്തമായ രാജ്യങ്ങളിൽ പ്രധാനമന്ത്രി മാറുന്ന സാഹചര്യം വരെ എത്തിയിട്ടും നമുക്കറിയാം നിർമ്മലാ ശ്രീധരാമൻ എന്താണ് പറഞ്ഞത് എന്ന്, അതായത് ഇന്ത്യൻ രൂപ ദുർബലപ്പെടുകയല്ല മറിച്ച് ഡോളർ ശക്തിപ്പെടുകയാണ് ചെയ്തത് എന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല സാധാരണ ഇത്തരം വിഷയങ്ങൾ ചർച്ചയിൽ കൊണ്ടുവന്നാൽ പോലും ബി ജെ പി എന്തെങ്കിലുമൊക്കെ ഗിമ്മിക്കുകളോ വർഗീയ വിഷയങ്ങളോ എടുത്തിട്ട് ആ ചർച്ചകളിൽ നിന്ന് രക്ഷപ്പെടുകയോ അത് വഴിതിരിച്ചു വിടുകയാണ് ചെയ്യുക. ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച ആശയം ഇതാണ്. ചർച്ച ചെയ്യപ്പെടണമെന്ന് പ്രതീക്ഷിച്ചത് ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ചയെക്കുറിച്ചാണ്, വൻതോതിലുള്ള ഇൻഫ്ലേഷനെ കുറിച്ചാണ്. മാത്രമല്ല ഒരു കാര്യം, ഇത് ശ്രീ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവന കൂടാതെ ഒരു പത്രക്കുറിപ്പ് ആം ആദ്മി പാർട്ടി രാവിലെ തന്നെ വിതരണം ചെയ്തിരുന്നു. ആ പത്രക്കുറിപ്പിൽ ഇത് കുറച്ചുകൂടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ ഈ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ സംഭവിക്കുന്നത് ഡോളറിന് വില കൂടുകയാണ്. അപ്പോൾ ഡോളർ കിട്ടാനായി കൂടുതൽ ഇന്ത്യൻ രൂപ കൊടുക്കേണ്ടി വരുന്നു, ഇന്ത്യയിലേക്ക് വരുന്ന ഡോളറിന്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യയുടെ ഫോറിൻ റിസർവ് വളരെ ശക്തമാണ്. പക്ഷേ ഇന്നിപ്പോ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായി ഈ ഫോറിൻ റിസർവിൽ കാര്യമായ ഡിപ്ലീഷൻ ഉണ്ടായി, ഫോറിൻ റിസർവിൽ കാര്യമായ ശോഷണം ഉണ്ടായി. നമുക്കറിയാം ശ്രീലങ്കയിലെ സമ്പദ് വ്യവസ്ഥയിൽ എന്താ സംഭവിച്ചതെന്നുള്ളത്. അതായത് വിദേശത്തു നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ ശ്രീലങ്കയ്ക്ക് ഡോളർ ഇല്ലാതെ പോയി വന്നതാണ് പെട്ടെന്നൊരു ടിപ്പിംഗ് പോയിന്റിലേക്ക് ആ സമ്പദ് വ്യവസ്ഥ എത്താൻ കാരണം. അതിന് സമാനമായ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഇപ്പൊ എത്തി എന്നല്ല പറയുന്നത്, മറിച്ച് നമ്മൾ ഇപ്പോഴെങ്കിലും പാനിക് ബട്ടൺ പ്രസ് ചെയ്യുകയും നമ്മൾ ഇപ്പോഴെങ്കിലും സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തില്ലെങ്കിൽ ഇന്ത്യയും നാളെ ഒരു പക്ഷേ വിദേശത്ത് നിന്ന് ക്രൂഡ് ഓയിൽ ഒക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം വന്നേക്കാം. അതുകൊണ്ട് ഷൈബു മഠത്തിൽ, അതായത് താങ്കളുടെ വാക്കുകളെ ഞാൻ സസൂക്ഷ്മം കേൾക്കുകയായിരുന്നു, ആത്യന്തികമായി താങ്കൾ പറഞ്ഞു വെക്കുന്നത് പരിഹാസ രൂപേണ ഇനി ദൈവങ്ങളുടെ ചിത്രം ഉൾപ്പെടുത്തിയാൽ മാത്രമേ ഈ വിഷയം കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കൂ എന്ന തരത്തിൽ പരിഹാസ രൂപേണ പറഞ്ഞു എന്നതാണോ? ഇല്ല, പരിഹാസ രൂപമൊന്നും ആം ആദ്മി പാർട്ടി ഉപയോഗിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ദൈവങ്ങളുടെ പേരൊന്നും ആം ആദ്മി പാർട്ടി പരിഹാസ രൂപത്തിലൊന്നും ഉപയോഗിക്കുകയും ഇല്ല, സംശയം വേണ്ട. പക്ഷെ അവിടെ ഇത് പോയിന്റ് അതല്ല, പോയിന്റ് ഇതാണ്, ഇവിടെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടണം. ഇനി
നമുക്ക് ദൈവങ്ങളിലെ പ്രതീക്ഷി അർപ്പിക്കാൻ വാച്ചു ദൈവത്തിനെ വിളിക്കാനേ പറ്റൂ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ രക്ഷിക്കാൻ നമുക്ക് ഈ കാര്യം ഇന്ത്യയിൽ ഡിബേറ്റബിൾ അല്ലാത്തൊരു പോയിന്റിലേക്ക് എത്താം ഞാൻ ഇതിന്റെ ഒരു വാസ്തവം പറയാം ഇപ്പൊ കൈരളി എന്നീ ചാനൽ എന്നത് ചർച്ച ചെയ്യുന്നു രാവിലെ മുതൽ പല ചാനലുകളും പ്രതികരണത്തിനായി ഞങ്ങളെ വിളിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഈ വിഷയം ചർച്ചയായി ഇന്ത്യൻ രൂപയുടെ മൂല്യ തകർച്ചയെക്കുറിച്ചോ ഇന്ത്യയുടെ ഫോറിൻ റിസർവിന്റെ ഡിപ്ലീഷനെ കുറിച്ചോ ആണ് രാവിലെ അത് മാത്രം സംസാരിച്ചുകൊണ്ടാണ് അതാണ് സംസാരിച്ചത് അരവിന്ദ് കെജ്രിവാളിന്റെ സംസാരത്തിന്റെ ആദ്യ ഭാഗം അതായിരുന്നു അത് മാത്രമാണ് ചർച്ച ചെയ്തിരുന്നതെങ്കിൽ തീർച്ചയായും ഇന്നത് വാർത്ത പോലും ആകുമായിരുന്നില്ല പക്ഷെ അവിടെ മഹാലക്ഷ്മിയുടെ ചിത്രം ആലേഖനം ചെയ്യണം ഗണപതിയുടെ ചർച്ച ചെയ്യാൻ അങ്ങനെയാണെങ്കിൽ താങ്കൾ പറയുന്നത് പോലെയാണെങ്കിൽ ആത്മാത്മീയ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ അതെ ആ നിലയിൽ സമൂഹം സ്വീകരിക്കുന്നുണ്ട് പക്ഷേ അത് സമൂഹത്തിൽ ആ നിലയിൽ ചർച്ച ചെയ്യാനാണ് ഇത്തരം ഒരു ഉദാഹരണം അതിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് താങ്കളും ആവർത്തിക്കുന്നതിലൂടെ നിങ്ങളുടെ പാർട്ടിയെ തന്നെ നിങ്ങൾ പരിഹാസ്യമാക്കുകയല്ലേ ചെയ്തത് ഇനി ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇടങ്ങളിൽ ഇത്തരത്തിൽ നോട്ടുകളിൽ ലക്ഷ്മിയുടെയോ ദേവിയുടെയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ആരാധനാ മൂർത്തികളുടെ രൂപം ഉപയോഗിച്ചിരുന്നു എന്ന് അരവിന്ദ് കെജ്രിവാൾ പറയുമ്പോൾ അത് ഏത് നിലയിലാണ് കേൾക്കുന്നവർ സ്വീകരിക്കേണ്ടത് നോക്കൂ ഇത് ഒരു പത്രസമ്മേളനത്തിനാണ് പ്രസന്റ് ചെയ്യുന്നത് പത്രസമ്മേളനത്തിൽ പ്രസന്റ് നമുക്കറിയാലോ താങ്കൾക്കറിയാലോ ഇന്ത്യയിലെ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന ഡൽഹിയിലെ മാധ്യമങ്ങളുടെ അവസ്ഥ അറിയാമല്ലോ ഇപ്പൊ ഈ വിഷയം പോലും ഇതിപ്പോ ഇത്തരത്തിൽ പ്രസന്റ് ചെയ്തിട്ട് പോലും ഡൽഹി മാധ്യമങ്ങളൊന്നും ഇത് ചർച്ചയ്ക്കെടുത്തിട്ടില്ല നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് ഇത് മാത്രമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലില്ലായ്മ ഇൻഫ്ലേഷൻ തൊഴിലില്ലായ്മ പല പ്രശ്നങ്ങളുണ്ട് അപ്പൊ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ആം ആദ്മി പാർട്ടി സാധാരണ ആം ആദ്മി പാർട്ടി മുമ്പ് ഡൽഹിയിൽ ഇലക്ഷൻ നേരിട്ടപ്പോഴും പഞ്ചാബിൽ ഇലക്ഷൻ നേരിട്ടപ്പോഴും എല്ലാം ജനങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പാർട്ടിയാണ് അത് കുടിവെള്ളവും വൈദ്യുതിയും തൊഴിലില്ലായ്മയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രം യഥാർത്ഥ ജീവിത പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇലക്ഷനെ നേരിടുന്ന പാർട്ടിയാണ് പക്ഷേ ഇത്തരം വിഷയങ്ങൾ പ്രസന്റ് ചെയ്താൽ ഇതൊരു വാർത്ത പോലും ആവുന്നില്ല ഇത്തരം വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം പരിഹാസ്യമാണ് പൊതുസമൂഹത്തെ നിങ്ങൾ പരിഹസിക്കുകയാണോ നിങ്ങളുടെ മുഖ്യമന്ത്രി ഈ നിലപാട് പറയുന്നതിലൂടെ ഇപ്പോൾ നിങ്ങൾ അത് വിശദീകരിക്കുന്നതിലൂടെ ഒരിക്കലും അല്ല ഒരിക്കലും അല്ല ഒന്നാമത്തത് ആം ആദ്മി പാർട്ടിയുടെ നിലപാട് തന്നെയാ പറഞ്ഞത് പിന്നെ ഞാൻ പറഞ്ഞ പോയിന്റ് നമ്മൾ ഇങ്ങനെ പറയുമ്പോഴാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഇതൊരു വാർത്ത പോലും ആവുന്നത് പിന്നെ ശ്രീ മഹാലക്ഷ്മിയുടെ ശ്രീ ഗണപതിയുടെ ഒക്കെ ചിത്രങ്ങൾ നോട്ടിൽ ആലേഖനം ചെയ്യണം എന്നൊരു ആവശ്യം വെക്കുമ്പോൾ മാത്രമാണ് അത് അപ്പൊ അതിലേക്കാണ് ചർച്ചകൾ വരുന്നത് അത് മാത്രമാണ് വാർത്തയാവുന്നത് എന്തുകൊണ്ട് അത്ര ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം എത്തിക്കുക നമുക്കറിയാം ബി ജെ പി സെറ്റ് ചെയ്യുന്ന അജണ്ടയുടെ പുറകെയാണ് സാധാരണ മാധ്യമങ്ങൾ ബി ജെ പി അതിതീവ്രമായി എന്തെങ്കിലും പറയുന്നു അതിന്റെ പുറകെ ചർച്ചകൾ വരുന്നു മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അതിനോട് പ്രതികരിക്കുന്നു നമ്മുടെ നാട്ടിൽ പി ഫെസ്റ്റുകളൊക്കെ നടന്നത് അങ്ങനെയാണ് പക്ഷേ അജണ്ട സെറ്റ് ചെയ്യുന്നത് എപ്പോഴും ബി ജെ പി ആയിരുന്നു ഇപ്പോൾ ആം ആദ്മി പാർട്ടി ചെയ്യുന്നത് ആം ആദ്മി പാർട്ടി ഗുജറാത്ത് ഇലക്ഷന് മുന്നോടിയായി അജണ്ട സെറ്റ് ചെയ്യാൻ തന്നെയാണ് ശ്രമിക്കുന്നത് പക്ഷേ അത് ബി ജെ പി കുഴിക്കുന്ന ഒരു പിണിയിൽ പോയി വീഴുന്നതിന് പകരം ആം ആദ്മി പാർട്ടി അജണ്ട മുന്നോട്ട് വെക്കുകയാണ് അത് ആം ആദ്മി തീർച്ചയായും ക്യാമ്പയിനുകൾക്ക് അതിന്റെ ഭാഗമായ തന്ത്രങ്ങളും ഒക്കെ ഉണ്ടാവും ജനങ്ങളിലേക്ക് എത്താൻ എങ്ങനെ പറയണം ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച ഭൂരിപക്ഷം വരുന്ന ഒരു സമുദായത്തെ ഉന്നമിടാൻ ആ വോട്ട് ബാങ്കുകളെ രക്ഷമിടാൻ വേണ്ടി തന്നെയാണ് ഈ പ്രസ്താവന നടത്തിയത് എന്നല്ലേ നമ്മൾ കാണേണ്ടത് ഇനി ആം ആദ്മി പാർട്ടി അത്രമാത്രം നിഷ്കളങ്കമായി വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നവരാണോ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അയോധ്യയിലേക്ക് സൗജന്യ തീർത്ഥാടനം എന്ന വാഗ്ദാനം ചെയ്തത് ആരാണ് ഇതേ ആം ആദ്മി പാർട്ടി അല്ലേ അപ്പോൾ ആം ആദ്മി പാർട്ടി ഇത്തരം ഒരു വിഷയം വീണ്ടും ആവർത്തിക്കുന്നു ഇനി താങ്കൾ പറയുന്നത് പോലെ അത് ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു തുടക്കം കുറിച്ചതാണെങ്കിൽ എന്തിനാണ് മറ്റു രാജ്യങ്ങളെ ഉദാഹരിക്കുന്നത് ഇനി എന്തുകൊണ്ടാണ് അവിടെ ലക്ഷ്മിയുടെയും ഗണപതിയുടെയും മാത്രം കാര്യം വരുന്നത് മറ്റു മതങ്ങളെ നിങ്ങൾ കാണുന്നില്ലേ അപ്പോൾ അല്ല പിന്നെ ഇതിനകത്തെ വിഷയം നമ്മൾ പരിഗണിക്കുക ഇപ്പൊ ഒരു കറൻസി നോട്ടിൽ ആലേഖനം ചെയ്യുക ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായ പല കാര്യങ്ങളും ഇതിനുള്ളിൽ തന്നെ നമ്മൾ ഗാന്ധിജിയുടെ ചിത്രം റീപ്ലേസ് ചെയ്യുന്ന കാര്യമല്ല പറയുന്നത് മറിച്ച് അതിന്റെ മറുവശത്ത് ഇന്ത്യൻ കൾച്ചറൽ ഹെറിറ്റേജിന്റെ ഭാഗമായി പല ചിത്രങ്ങളും ആലേഖനം ചെയ്ത നോട്ടുകളും നാണയങ്ങളും നിലവിൽ തന്നെയുണ്ട് നമുക്കറിയാം ക്ഷേത്രങ്ങളുമായി കണക്ട് ചെയ്ത് അല്ലെങ്കിൽ താജ്മഹൽ പോലെ അങ്ങനെയുള്ള ഇന്ത്യൻ കൾച്ചറൽ ഹെറിറ്റേജിന്റെ ഭാഗമായി വരുന്ന എന്ത് കാര്യങ്ങളും ആലേഖനം ചെയ്യപ്പെടും അതിനൊന്നും ഒരു പ്രശ്നമല്ല അതല്ലല്ലോ ഇവിടുത്തെ വിഷയം അതല്ല നേരത്തെ ഇടയ്ക്ക് ഒരു പോയിന്റ് താങ്കൾ ഉന്നയിച്ച ഒരു കാര്യത്തിന് ഇത്രയും പറയേണ്ടി വരും അതായത് അയോധ്യയിലേക്കുള്ള തീർത്ഥയാത്ര ആം ആദ്മി പാർട്ടിയുടെ ഒരു പോളിസിയാണ് ആം ആദ്മി പാർട്ടി ഗവൺമെന്റിന്റെ ഒരു പോളിസിയാണ് ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സർക്കാർ പിന്നെ സബ്സിഡിയോടുകൂടി തീർത്ഥയാത്രകൾ സംഘടിപ്പിക്കും അത് അതിനൊരു അത് ഗവൺമെന്റ് ഒരു പോളിസിയാണ് പ്രഖ്യാപിതമായ പോളിസിയാണ് അതിൽ ഏതൊക്കെ ക്ഷേത്രങ്ങളും ഏതൊക്കെ പള്ളികളും ഏതൊക്കെ ക്രിസ്ത്യൻ പള്ളികളുമാണ് എൻലിസ്റ്റ് ചെയ്യുക എന്നുള്ളത് അതാത് ഗവൺമെന്റുകളാണ് തീരുമാനിക്കുക അതിൽ തീർച്ചയായിട്ടും അയോധ്യയിലെ ക്ഷേത്രം ഇന്ത്യയിലെ ഒരു അംഗീകൃത ക്ഷേത്രമാണ് അതുകൊണ്ട് അതുപോലെ പിന്നെ വേളാങ്കണ്ണി പള്ളിയും
അതുപോലെ ദർഗകളും ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം ഇത് ആം ആദ്മി പാർട്ടിയുടെ ഒരു പോളിസി, അങ്ങനത്തെ ഒരു പോളിസി ആം ആദ്മി പാർട്ടിക്ക് ഉണ്ട്. ജനങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ കൂടെ നിറവേറ്റുക എന്നൊരു പോളിസി പാർട്ടിക്കുണ്ട്. അതില്ല എന്ന് പറഞ്ഞ് അതിനെ നിഷേധിക്കാനൊന്നും പാർട്ടിയെ തയ്യാറല്ല. പാർട്ടി അങ്ങേ സെക്യുലറാണ്. അതേസമയം ആം ആദ്മി പാർട്ടിയുടെ സെക്യുലറിസം മതനിരപേക്ഷതയാണ്. മതങ്ങൾ, മതവിശ്വാസികളോ അവരുടെ ആചാരങ്ങളോ തമ്മിൽ പിന്നെ വിവേചനമില്ലാതെ ക്ലിയർ അല്ലേ? ആം ആദ്മിയുടെ നിലപാട് മതനിരപേക്ഷതയാണെങ്കിൽ എന്തുകൊണ്ട് ഭഗവതിയെയും ഗണപതിയെയും ഒക്കെ മാത്രം ഉദാഹരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് തോന്നുന്നു? പിന്നെ ഈ അയോധ്യയുടെ കാര്യം താങ്കൾ പറഞ്ഞില്ലേ, ഒരു നിമിഷം ഞാൻ അതുകൂടി പറയട്ടെ. ഈ അയോധ്യയുടെ കാര്യം താങ്കൾ പറഞ്ഞില്ലേ, ഈ അയോധ്യയൊക്കെ എത്ര നിഷ്കളങ്കമായല്ല ഈ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കുന്നത് എന്നത് സ്വാഭാവികമായും ജനാധിപത്യ ബോധമുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്നത് കൂടിയാണ്. നോക്കൂ, ഞാൻ പറഞ്ഞു ആം ആദ്മി പാർട്ടിയുടെ പോളിസിയാണ് ഇത്. ഇന്ത്യയിൽ നേരത്തെ നിലവിലുള്ള പോളിസി ആം ആദ്മി പാർട്ടി പുതിയതായിട്ട് കൊണ്ടുവന്നതൊന്നുമല്ല. അതായത് നമുക്കറിയാം ഹജ്ജിന് സബ്സിഡി ഇന്ത്യയിൽ ഉണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ മാനസരോവര യാത്രയ്ക്ക് സബ്സിഡി ഇന്ത്യയിൽ ഉണ്ട്, നിലവിൽ ഇപ്പോഴും ഉണ്ട്. അത് അപ്പം ഇന്ത്യക്ക് പുറത്തേക്കുമുള്ള റിലീജിയസ് ഡെസ്റ്റിനേഷൻസിലേക്ക് നടത്തുന്ന പിൽഗ്രിമേജിന് ഗവൺമെന്റ് സബ്സിഡിയോടുകൂടി കൊടുക്കുക എന്നുള്ള പോളിസി ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ നിലവിലുള്ളതാണ്. പുതിയ കാര്യമൊന്നുമല്ല. അതും ആം ആദ്മി പാർട്ടിയുടെ ഒരു പോളിസിയാണ്. ഇനി അതാത് സംസ്ഥാനങ്ങളിൽ ഓരോ മതവിഭാഗങ്ങൾക്കിടയിൽ ഏത് ഡെസ്റ്റിനേഷൻസ് നിശ്ചയിക്കണമെന്ന് തീരുമാനിക്കുന്നത് അതാത് സർക്കാരുകളാണ്. അത് ഡൽഹിയിൽ ഡൽഹി സർക്കാരാണ്, അത് പഞ്ചാബിൽ പഞ്ചാബ് സർക്കാരാണ്. അതിൽ എൻലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ അത് തീർച്ചയായും ജനങ്ങളുടെ വിശ്വാസം നോക്കിയാണ് തീരുമാനിക്കുക. അപ്പൊ നമ്മൾ നിങ്ങളതിനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ എൻലിസ്റ്റ് ചെയ്യുക. അത് ഗവൺമെന്റ് അംഗീകൃതമായ നാലോ അഞ്ചോ ഡെസ്റ്റിനേഷൻസിലേക്കാണ് ഇത് നടത്താൻ പറ്റുക. അതിൽ എല്ലാ മതങ്ങളുടെ ആരാധനാലയം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു സ്ഥലം മാത്രം ഉയർത്തി കൊണ്ടുവന്നിട്ട് അത് അതിന്റെ ഒരു നമ്മുടെ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ള ഒരു ചരിത്രമൊക്കെ എടുത്ത് ആം ആദ്മി പാർട്ടി എന്തെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള ദുർവ്യാഖ്യാനമാണ്, നിങ്ങളുടെ ദുർവ്യാഖ്യാനമാണ്. അങ്ങനെയാണെങ്കിൽ ആ ലിസ്റ്റിലെ ബാക്കി സ്ഥലങ്ങളും ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് വേളാങ്കണ്ണി പള്ളിയിലേക്ക്, ഇപ്പൊ ഞങ്ങൾ ഇറക്കിയ മാനിഫെസ്റ്റോയിൽ വേളാങ്കണ്ണി പള്ളിയിലേക്കുള്ള പഞ്ചാബിലെ വേളാങ്കണ്ണി പള്ളിയിലേക്കുള്ള തീർത്ഥാടനം അനുവദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അജ്മീർ ദർഗയിലേക്കുള്ള തീർത്ഥാടനം അനുവദിക്കുന്നുണ്ട്? നാളെ ഒരു പക്ഷേ ആ കൂട്ടത്തിലേക്ക് ശബരിമല വന്നേക്കാം. കാരണം ശബരിമലയും ദേശീയ തലത്തിൽ പ്രാധാന്യമുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. ആ തരത്തിൽ തന്നെയാണ് ഞങ്ങൾ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളെയും ഒരേ തരത്തിലാണ് കാണുന്നത്. ഇതൊക്കെ മനുഷ്യരുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിനെ അംഗീകരിച്ചുകൊണ്ടും അതിനെ പിന്തുണച്ചുകൊണ്ടും ആണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ശരി, അതാണ് ആദ്യ ഘട്ടത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്.